ഹായ് ഫ്രണ്ട്സ്, ജെ അക്വഫോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഞാനിവിടെ മുമ്പ് വീട്ടിൽ ചെയ്തു വച്ചിരുന്ന 8 മാസത്തോളമായി ചെയ്തു വെച്ച അക്വഫോണിക്സ് കൃഷി രീതിയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മത്സ്യവും അതുപോലെ തന്നെ പച്ചക്കറിയും കൂടി ഒരുമിച്ച് കുറഞ്ഞ സ്ഥലത്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന നല്ലൊരു കൃഷി രീതിയാണ് അക്വഫോണിക്സ് എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടനും കൂടി എനേബിൾ ചെയ്തിടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അക്വാപോണിക് സിസ്റ്റം. ഇതിൽ കാണുന്നത് മെയിൻ ടാങ്കാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളൊരു ഫ്രിഡ്ജ് കേസും ഏറ്റവും മുകളിലായിട്ട് ബക്കറ്റ് ഫിൽട്ടർ യൂണിറ്റ്, പിന്നെ ഒരു ഫ്രിഡ്ജ് കേസ് കൊണ്ട് നമ്മൾ മെറ്റൽ ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ മെയിൻ ടാങ്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ചെറിയ സബ്മേഴ്സിബിൾ വാട്ടർ പമ്പാണ്. ഞാൻ ഈ വാട്ടർ പമ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സബ്മേഴ്സിബിൾ പമ്പുകളാണ് എല്ലാവരും അക്വാപോണിക്സിൽ യൂസ് ചെയ്യുന്നത്. ടാങ്കിൻ്റെ ഒരു കണക്കനുസരിച്ച്, ടാങ്കിൽ വലുപ്പത്തിനനുസരിച്ചുള്ള പമ്പുകളാണ്. നമ്മൾ ഇതിൽ വളർത്തുന്ന ഫിഷ് ഏതാ വെച്ചാൽ ക്യാറ്റ് ഫിഷ് ഇനത്തിൽ വരുന്ന ഫിഷാണ്. ഇതിന് പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിതിന് ആഫ്രിക്കൻ മീ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിവിടെ കൊണ്ടുവന്നിരുന്നത് ഒരു 6 ഇഞ്ച് സൈസ് വരുന്ന കുഞ്ഞുങ്ങളായിരുന്നു, മത്സ്യക്കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതിന് നല്ല സൈസ് വെച്ചിട്ടുണ്ട്. ഒരു 7 പീസ് കൊണ്ടുവന്നിരുന്നു. അന്നൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു. അപ്പോൾ ഒരു 8 മാസത്തോളമായി ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു ഫ്ലക്സ് ടാങ്ക് ആയിരുന്നു ഇവിടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് മാറ്റിപ്പോൾ ഒരു സിമെൻറ്റ് ടാങ്ക് ആക്കിയതാണ്. അപ്പോൾ ഇതിൽ കൊണ്ടുവന്ന 7 എണ്ണത്തിൽ 1 എണ്ണം ഡെഡായി പോയിട്ടുണ്ട്. ബാക്കി നമുക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന് 3 എണ്ണം മാത്രമേ ഉള്ളൂ. നമ്മൾ ഹാർവസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിനും കൂടി ഹാർവസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് അടുത്തതായിട്ട് വേറൊരു ഫിഷിനെ ചെയ്യാൻ വേണ്ടിയിട്ട് നെറ്ററിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഹാർവസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യണതാണ്, പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു ഫ്രിഡ്ജ് കേസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് തിലോപ്പിയനെ ഇട്ടിട്ടുണ്ട്, 2 സക്കറുണ്ട്, അതുപോലെ മിസ്റ്ററി സ്നെയിൽസ് ഉണ്ട്. അപ്പോൾ ഇതിൽ വന്ന് ചാടുന്ന വെള്ളം ഈ ഒരു സൈഫൺ വഴി നേരെ മെയിൻ ടാങ്കിലേക്കാണ് പോകുന്നത്. പിന്നീട് അവിടെ നിന്ന് പമ്പ് ചെയ്ത് പിന്നെ നേരെ ഫിൽറ്ററിലേക്കാണ് പോകുന്നത്. നമ്മൾ ഈ ഫിൽറ്റർ യൂണിറ്റ് എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഈ ഫസ്റ്റ് ഫിൽറ്ററിൽ ഉപയോഗിച്ചിട്ടുള്ളത് അടിയിലൊരു ഓട്ടോക്കൊട്ടയാണ്. ഈ ഓട്ടോക്കൊട്ടയുടെ മുകളിലായിട്ടൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. 1/2 ഇഞ്ച് പൈപ്പ് പോകുന്ന രീതിയിലുള്ള ഒരു ഹോളാണ്. ഈ ഓട്ടോക്കൊട്ടൻ്റെ മുകളിൽ നമ്മൾ ഫുള്ളായിട്ട് ഒരു എന്താ പറയുക മോസ്കറ്റോ നെറ്റാണ് ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ചാർക്കോൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചാർക്കോൾ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ബേബി മെറ്റിൽ മോസ്കറ്റോ നെറ്റ് കൊണ്ട് കവർ ചെയ്ത് കിഴി കെട്ടിയിട്ട് കുറേ ഒരുപാട് കിഴി കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ഫസ്റ്റ് ഫിൽറ്ററിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഫിൽറ്റർ നോക്കുകയാണെങ്കിൽ അതിൽ ഇതുപോലെ തന്നെ ഏറ്റവും അടിയിലായിട്ട് നമ്മളൊരു കൊട്ട ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കൊട്ടയുടെ മുകൾ ഭാഗത്തല്ല, സൈഡിലാണ് നമ്മൾ ഹോൾ ഇട്ടിട്ടുള്ളത് പൈപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മറ്റേതിൻ്റെ മുകളിലാണ് ഇട്ടുള്ളത്. നമ്മൾ കിണറിന് ഉപയോഗിക്കുന്ന മോസ്കറ്റോ നെറ്റ് അതുപോലെ തന്നെ മടക്കിയിട്ട് നല്ല പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു വല ഉപയോഗിച്ചിട്ട് വലിയ മെറ്റിൽ കിഴി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് ഈ രണ്ട് ഫിൽറ്ററിൽ കൂടിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത ഓരോ ലെയറുകൾ. ഇനി നമുക്ക് ഈ ഫിൽറ്ററിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നടക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട സബ്മേഴ്സിബിൾ പമ്പിൽ നിന്ന് ഫിഷിൻ്റെ വേസ്റ്റോട് കൂടിയിട്ടുള്ള വെള്ളം ഈ ഒരു പൈപ്പിലൂടെ ഇതിൻ്റെ ഏറ്റവും ഈ ഫിൽറ്ററിൻ്റെ ഏറ്റവും അടിഭാഗത്തേക്കാണ് ഈ പൈപ്പ് നേരെ ഡയറക്റ്റ് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓട്ടയുള്ള കൊട്ടയുടെ മുകളിലൊരു ഹോൾ ഇട്ടിട്ട് അതിലൂടെ ഇറക്കി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം നേരെ മുകളിലേക്ക് പൊങ്ങി വരും. നേരത്തെ പറഞ്ഞ ലെയറുകളിലൊക്കെ വേസ്റ്റ് തങ്ങി നിന്നിട്ട് ബാക്കിയുള്ള ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഈ ഒരു PVC പൈപ്പിലൂടെ മറ്റേ ഫിൽറ്ററിലേക്ക് പോകും. അപ്പോൾ അഥവാ അതിൽ അടിഞ്ഞുകൂടിയ വല്ല വേസ്റ്റും വരികയാണെങ്കിൽ ഈ ഒരു ഫിൽറ്ററിൽ അടിഞ്ഞുകൂടിക്കോളും, രണ്ടാമത്തെ ഫിൽറ്ററിൽ. അപ്പോൾ അതിലും ഇതുപോലെ വെള്ളം അരിച്ചിട്ട് മുകളിൽ നല്ല തെളിയായിട്ടുള്ള വെള്ളം വരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ല പോലെ വേസ്റ്റ് ഇതിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാൻ കഴിയും. ഇതിപ്പോൾ അടിഭാഗത്തായിട്ട് വേസ്റ്റ് അടിഞ്ഞുകൂടുകയാണ് ചെയ്യുക. പിന്നെ നല്ല തെളിയായിട്ടുള്ള വെള്ളം നേരെ ഗ്രോ ബെഡിലേക്കാണ് ഈ പൈപ്പിലൂടെ പോകുന്നത്. ഇവിടെ നമ്മൾ ഗ്രോ ബെഡായി യൂസ് ചെയ്തിരിക്കുന്നത് ഫ്രിഡ്ജ് ബോക്സാണ്. ഫ്രിഡ്ജ് ബോക്സിൽ
ഫുള്ളായിട്ട് മെറ്റൽ ബേബി മെറ്റൽ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞാൽ ഈ അക്വോപോണിക്സ് എന്ന് പറഞ്ഞാൽ ഈ സോയിൽലെസ് കൾച്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം മണ്ണിൻ്റെ ആവശ്യമേ ഇല്ല. മണ്ണ് തൊടാതെ തന്നെയാണ് ഇവിടെ സസ്യങ്ങൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്ന ഒരു രീതിയാണ് അക്വോപോണിക്സ് എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടുന്ന് വരുന്ന ഫിഷിൻ്റെ വേസ്റ്റോട് കൂടിയ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് അതിൽ നിന്ന് അമോണിയ മാത്രം ഈ കാണുന്ന ഗ്രോ ബെഡിലേക്ക് വരും. ഇവിടെ നൈട്രോ സൊമാനസ് അതുപോലെ നൈട്രോ ബാക്ടീസ് എന്നീ ഇങ്ങനെയുള്ള ബാക്ടീരിയകൾ ഉണ്ടാവുകയും അപ്പോൾ ഈ അമോണിയയെ കൺവേർട്ട് ചെയ്തിട്ട് നൈട്രേറ്റ് ആക്കുകയും പിന്നീട് അതിനെ നൈട്രേറ്റ് ആക്കുകയും ചെയ്യും. അങ്ങനെ ഇവ സസ്യങ്ങൾ വലിച്ചെടുത്ത് നല്ല രീതിയിൽ വളരാൻ സഹായിക്കുകയും ചെയ്യും. ഈ ഒരു പ്രോസസ്സാണ് ഈ അക്വോപോണിക്സിൽ നടക്കുന്നത്. അക്വോപോണിക്സിൻ്റെ ഏറ്റവും കാതലായ വശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബെൽ സൈഫണാണ്. ഈ കാണുന്നതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ബെൽ സൈഫണ്. ഫിഷ് പൗണ്ടിൽ നിന്ന് വരുന്ന അമോണിയയും അതുപോലെ ഫിഷിൻ്റെ വേസ്റ്റും കലർന്ന വെള്ളം ഫിൽട്ടറിലേക്ക് വരികയും അവിടെ നിന്ന് വേസ്റ്റ് ഫിൽട്ടറിൽ തങ്ങി നിൽക്കുകയും അതുപോലെ അമോണിയ കലർന്ന വെള്ളം ഗ്രോ ബെഡിലേക്ക് വരികയും അവിടെ നിന്ന് വെള്ളം പോകുന്നത് ഈ ഒരു സൈഫൺ വഴിയാണ്. കറക്റ്റായിട്ട് സൈഫൺ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇതിൽ ഉണ്ടാകുന്ന ബാക്ടീരിയകൾ നശിക്കുകയും അത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ബാധിക്കുകയും ചെയ്യും. ഇവിടെ സൈഫണിൻ്റെ അടിഭാഗത്ത് നമ്മൾ ചെറിയൊരു പൈപ്പ് ഒരു അരഞ്ചിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുവഴി ഇതിന് താഴെയായിട്ട് ചെറിയ ഗ്രോ ബെഡ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് പിന്നീട് ഈ വെള്ളം പോകുന്നത്. ആർക്കെങ്കിലും ബെൽ സൈഫണെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ അതിനുള്ള ഒരു വീഡിയോ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ബെൽ സൈഫണിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പൈപ്പാണ് അരഞ്ചിൻ്റെ പൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ അതുവഴിയാണ് ഞാൻ മെറ്റൽ ബെഡിൽ വരുന്ന വെള്ളം ഇതുവഴി ഈ ചെറിയ മെറ്റൽ ബെഡുകളിലേക്ക് നമ്മൾ പറഞ്ഞു വിട്ടിട്ടുള്ളത്. ഈ കാണുന്ന ഗ്രോ ബെഡുകളിൽ വരുന്ന വെള്ളം നമ്മളിവിടെ താഴെ ചെറിയ സൈഫണ് കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗ്രോ ബെഡുകളിലെയും സൈഫണ് ഒറ്റ ലൈനിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഒറ്റ പൈപ്പിൽ കണക്ട് ചെയ്തിട്ട് നേരെ പൗണ്ടിലേക്ക് കൊടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു സൈഫണ് ഈ ഗ്രോ ബെഡിൻ്റെ ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ നേരെ മുകളിൽ നേരെ ഫുള്ളായിട്ട് മെറ്റൽ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ലെവലിൽ വെള്ളം പൊന്തി വരികയും അത് നേരെ താഴോട്ട് സൈഫൺ വഴി പോവുകയും ചെയ്യും. ഇങ്ങനെ പോകുമ്പോൾ എയറും അതുപോലെ സൈഫൺ വഴി പോകുമ്പോൾ ബാക്ടീരിയാസിന് വളരാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ഗ്രോ ബെഡുകളിൽ ചെറിയ രീതിയിലെ വെള്ളം വീഴാൻ പാടുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ നിറഞ്ഞൊലിക്കാനുള്ള ചാൻസ് ഉണ്ട്. അടിഭാഗത്ത് ചെറിയ പൈപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സൈഫണായിട്ട്. അപ്പോൾ നിറഞ്ഞൊലിക്കാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ കുറഞ്ഞ രീതിയിൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് വെള്ളം കടത്തി വിടുന്നുള്ളൂ. ബാക്കി ഓവറായി വരുന്ന വെള്ളം ഈ കാണുന്ന പൈപ്പ് വഴി PVC പൈപ്പ് വഴി നേരെ നമ്മൾ നേരത്തെ കണ്ണ് കാണിച്ചിരുന്ന ആ ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്കാണ് പോകുന്നത്. പിന്നെ അതുവഴി നേരെ ഡയറക്റ്റ് നമ്മൾ മെയിൻ ടാങ്കിലേക്ക് ഈ ഒരു സൈഫൺ വഴി മെയിൻ ടാങ്കിലേക്ക് വെള്ളം എത്തുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിവിടെ കാണിച്ച നമ്മുടെ അക്വോപോണിക്സിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നെ തക്കാളി, വഴുതന, അതുപോലെ മുളക് ഇങ്ങനെയുള്ള ഒരേ ഇനത്തിൽ വരുന്ന സസ്യങ്ങൾക്ക് വാട്ടരോഗം കൂടുതലായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ മണ്ണിൻ്റെ അംശം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വാട്ടരോഗം എന്നൊരു സ്ഥിതി ഇങ്ങനെയുള്ള സസ്യങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കാരണം കമൻറ്റ് അറിയിക്കുക. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ ഞാൻ മറുപടി തരുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.